ഫ്രണ്ട്സ്, KPS വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് കൽക്കണ്ടി, കുറച്ച് ചുവന്ന ചെറിയ ഉള്ളിയുമായിട്ടാണ്. അപ്പോൾ ചുവന്ന ചെറിയ ഉള്ളി നല്ല കാരമുള്ള ഉള്ളിയാണ്, നല്ല വീര്യം കൂടിയ ഉള്ളിയാണ്. ഈ ചെറിയ ഉള്ളി നമ്മൾ എന്താവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നല്ല വില, അതായത് നല്ല വീര്യം കൂടിയ ഉള്ളി ആയതുകൊണ്ട് അതിലേറെ നല്ല ടേസ്റ്റും ഉണ്ടാകും. നമ്മൾ എന്ത് കാര്യത്തിന് ഉപയോഗിച്ചാലും നല്ല ടേസ്റ്റോടുകൂടി ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ഈ ചെറിയ ഉള്ളി. അതായത് വലിയ ഉള്ളി അപേക്ഷിച്ച് ചെറിയ ഉള്ളി എല്ലാത്തിനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് പാചകം ചെയ്യല്ല, വേറൊരു സംഭവം, ഒരു മെഡിസിൻ തയ്യാറാക്കാനാണ് ഞാൻ ഇത് രണ്ടും ഇപ്പോൾ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അത് ചെയ്യാൻ വേണ്ടി പോകാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് എപ്പോഴും ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, നമുക്കെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ചുമ, നല്ല ചുമയല്ലേ ഇപ്പോൾ ഉണ്ടാകുന്നത്. അതായത് നമുക്ക് ഇംഗ്ലീഷ് മെഡിസിൻ കഴിച്ചാലൊന്നും നമ്മളെ ചുമ നിൽക്കുന്നില്ല, പിന്നെ വന്നുകൊണ്ടേയിരിക്കുന്നു. മെഡിസിൻ തീർന്നാലും ചുമ മാറുന്നില്ല. അതുകൊണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ ഇതിനെപ്പറ്റി ആശങ്കയിലായിരിക്കും. നമുക്ക് ചുമ വന്നിട്ട് മാറുന്നില്ലല്ലോ, എന്തായിപ്പോയി, ടൈഫോയിഡ് ആയിപ്പോയോ, അല്ലെങ്കിൽ മറ്റുള്ള അസുഖങ്ങളിൽ പെട്ടുപോയോ എന്നൊക്കെ പലരും ചിന്തിക്കും. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പ്രകൃതിദത്തമായിട്ടുള്ള ഈ ചികിത്സ കൊണ്ട് മാറ്റാൻ പറ്റുമോ എന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ കൽക്കണ്ടിയും ചുവന്ന ചെറിയ ഉള്ളിയും എടുത്ത് വെച്ചിട്ടുള്ളത്. അത് നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് വിധത്തിൽ ചെയ്താലാണ് നല്ലത്, അത് മുതിർന്നവർക്കും കൊടുക്കാം, കുട്ടികൾക്കും കൊടുക്കാം. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ അത് കുട്ടികൾക്ക് കൊടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല. കുട്ടികൾക്ക് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു രീതിയിലാണ്. അപ്പോൾ ഞാൻ അതൊക്കെ വിശദമായിട്ട് പറഞ്ഞുതരാം. ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. ഞാൻ മുഴുവനായിട്ട് ക്ലിയറായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഞാനിവിടെ ഒരു ബോട്ടിൽ തേനും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ല നാടൻ തേനാണ്, വയനാട്ടിൽ നിന്നും കൊണ്ടുവന്ന നല്ല നാടൻ തേനാണിത്. അപ്പോൾ എവിടെ നിന്ന് വാങ്ങിച്ചാൽ നമുക്കിപ്പോൾ വിശ്വാസം ഉണ്ടാവില്ല, എല്ലാം കൃത്രിമമാണല്ലോ. അതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാനിതിപ്പോൾ വയനാട്ടിൽ നിന്ന് വാങ്ങിച്ചു വെച്ചാൽ ചെറുതേനാണ്, നല്ല വീര്യമുള്ള തേനാണിത്. അപ്പം ഞാൻ തേനെടുത്ത് വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിത് ചെയ്യുമ്പോൾ ഈ കൽക്കണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൽക്കണ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടാണുള്ളത്. ആവശ്യക്കാർ അതിനെ പൊടിച്ചിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് മിക്സിയിലിട്ട് പൊടിക്കുക. അതായത് നല്ല പൊടി പോലെ പൊടിച്ചെടുക്കുക. എന്നിട്ട് അതിനെന്താ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടിച്ചെടുത്തിട്ട് എന്നിട്ട് അതിനെ നല്ല പൊടി പോലെ പൊടിച്ചെടുക്കാമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അതായത് എന്ന് പറഞ്ഞാൽ നമ്മളെ പൗഡർ പോലെ പൊടിച്ചെടുക്കുക. കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിലാണേ പറഞ്ഞത്. നല്ല പൗഡർ പോലെ പൊടിച്ചെടുത്തിട്ട് അതിൻ്റെ അകത്ത് ഈ ചുവന്ന ചെറിയ ഉള്ളിയില്ലേ, ഞാൻ തൊലി കളഞ്ഞിട്ടൊന്നുമില്ല, ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. തൊലി കളഞ്ഞിട്ട് വിശദമായിട്ട് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാമല്ലോ ഇത് തൊലി കളഞ്ഞിട്ടാണ് എടുക്കേണ്ടതെന്ന്. അപ്പോൾ ഇത് തൊലി കളഞ്ഞ് വെച്ചിട്ട് ഇതിനെ നന്നായിട്ട്, ഇതിനെ ഒരു ചെറിയ നമ്മളെ ഒലക്കയും ഉരളും ഇല്ലേ, ഇഞ്ചിയൊക്കെ പൊടിക്കുന്ന കുത്തിച്ചതുക്കുന്ന, അപ്പോൾ അതിൻ്റെ അകത്ത് ഇട്ടിട്ട് ഇതിനെ നന്നായിട്ട് ചതുക്കി എടുത്തിട്ട് അതിൻ്റെ വെള്ളം മാത്രം എടുക്കുക. അതിൻ്റെ വെള്ളം എടുത്തിട്ട് ഈ കൽക്കണ്ടീൻ്റെ പൊടി, പൗഡറാക്കി വെച്ച പൊടി കുറച്ച് അതിൻ്റെ കൂടെ ഇട്ടിട്ട് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് നല്ല രീതിയിൽ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നന്നായിട്ട് ഇതിൻ്റെ നീരെടുത്തിട്ട്, ഇത് ചതുക്കിയിട്ട് ഇതിൻ്റെ നീരെടുത്തിട്ട് അതിൻ്റെ അകത്ത് ഈ കുറച്ച് തേനും കൂടി മിക്സ് ആക്കിയിട്ട്, തേനും ഉള്ളീൻ്റെ നീരും കൂടി മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ കൽക്കണ്ടീൻ്റെ പൗഡറും ഉള്ളീൻ്റെ നീരും കൂടി മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. കുട്ടികൾക്ക് ഒരു സ്പൂണ് കൊടുത്തു കഴിഞ്ഞാൽ, അത് 3 പ്രാവശ്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് എഫക്റ്റ് ചെയ്യുകയും ചെയ്യും. ചുമയൊക്കെ പിടിച്ച പിടിയിൽ നിൽക്കുന്നതുമാണ് കുട്ടികൾക്ക് കൊടുത്താൽ. ഇനി മുതിർന്നവർക്ക് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് പറയാം. മുതിർന്നവർക്ക് എന്ന് പറഞ്ഞാൽ ഇത് ഈ കൽക്കണ്ടി ഒന്ന് ക്രഷ് ചെയ്തിട്ട് വെക്കുക. അതായത് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ക്രഷ് ചെയ്തിട്ട് വെക്കുക. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ ഉള്ളി, ചതച്ച് വെച്ച ഉള്ളി എടുത്തിട്ട് അതും കൂടിയിട്ട്, അല്ലെങ്കിൽ ചതച്ച് വെച്ച്, അല്ലെങ്കിൽ നന്നായിട്ട് അതിനെ സ്ലൈസ് ചെയ്തിട്ട് മുറിച്ച് വെക്കുക. അതിനുശേഷം കൽക്കണ്ടി അതിൻ്റെ അകത്ത് ഇടാൻ മിക്സാക്കിയിട്ട്, ക്രഷ് ചെയ്ത കൽക്കണ്ടി അതിൻ്റെ അകത്ത് മിക്സാക്കി കഴിക്കുന്നതാണെങ്കിൽ അവർക്കും നല്ല ആശ്വാസം കിട്ടും. അതായത് എന്ന് പറഞ്ഞാൽ 2 നേരമോ അല്ലെങ്കിൽ 3 നേരമോ കഴിച്ച് കഴിഞ്ഞാൽ നല്ല ശമനം കിട്ടുന്നതാണ് ഈ ചുമ. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എത്ര മെഡിസിൻ കഴിച്ച് കഴിഞ്ഞാലും ചുമ മാറിക്കിട്ടുന്നില്ല. നമുക്ക് അതിനെ കൊണ്ട് കഷ്ടപ്പെട്ട് പോലെയുന്നത്, ചുമച്ച് എല്ലാം കൂടി ഒരു രീതിയിലാവും. ഒരു കുപ്പി മരുന്ന് കഴിച്ചാലും മാറില്ല, 2ാമത്തെ കുപ്പി മരുന്ന് കഴിച്ചാലും മാറില്ല. വല്ലാത്തൊരു രീതിയിലാണ് ഇപ്പോഴത്തെ ചുമ ഉള്ളത്. അതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള വൈറസ് കയറിക്കൂടിയതാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ എന്നൊന്നും ഇപ്പോൾ ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. ഇപ്പോൾ പല വിധത്തിലുള്ള വൈറസ് കൂടി ഉള്ളതാണല്ലോ. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൽക്കണ്ടി ക്രഷ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഈ ചെറിയ ഉള്ളി സ്ലൈസാക്കി മുറിച്ചിട്ട് അതിൻ്റെ അകത്ത് ഇട്ടിട്ട് രണ്ടും കൂടി മിക്സാക്കി തിന്നുക. അങ്ങനെ കഴിക്കാൻ വിഷമമുള്ളവരാണെങ്കിൽ ഈ കുട്ടികൾക്ക് കൊടുക്കാൻ പറഞ്ഞതുപോലെ തന്നെ
ഈ ഉള്ളി ചതച്ചെടുത്തിട്ട് അതിൻ്റെ നീരും കൽക്കണ്ടി പൗഡറും മിക്സാക്കി കഴിക്കുക, അല്ലെങ്കിൽ തേനും ഉള്ളിയും കൂടി മിക്സാക്കി കഴിക്കുക. ഇങ്ങനെ കഴിക്കുന്നതാണെങ്കിൽ നല്ല ശമനം കിട്ടും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാവുന്ന ഒരു മെഡിസിനാണിത്. പിന്നെ മുതിർന്നവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൽക്കണ്ടിയും ഉള്ളിയും കഴിക്കുന്നതിൻ്റെ കൂടെ 1 or 2 നല്ല കായക്കുരുമുളകില്ലേ, നമ്മളെ മരത്തിൽ നിന്ന് തന്നെ ഇപ്പോൾ കിട്ടുമല്ലോ നല്ല കായ്ക്കുരുമുളക്. അപ്പോൾ ആ കായ്ക്കുരുമുളക് കൂടി ചേർത്തിട്ട് 1 or 2 മണി കുരുമുളക് ചേർത്തിട്ട് ഈ ഉള്ളിൻ്റെ കൂടെ, ഉള്ളിയും കൽക്കണ്ടിയും കഴിക്കുന്നതിൻ്റെ കൂടെ അതും കൂടി കുരുമുളക് കൂടി കഴിക്കുന്നത് നല്ലതാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ കഫക്കെട്ടിയിട്ട് ചില കൂട്ടർക്ക് ഈ മുത്തുമണി പോലെ ഇങ്ങനെ കഫം തൊണ്ടയ്ക്ക് ഇങ്ങനെ തെറിച്ച് വരുന്ന കാണാം. അങ്ങനെയും ആൾക്കാർ പറയുന്നുണ്ട്. അതായത് പറഞ്ഞാൽ ഈ തണുപ്പ് പിടിച്ച് കഫം കെട്ടിയിട്ട് കഫം തൊണ്ടയിൽ നിന്ന് ഇങ്ങനെ മുത്തുമണി പോലെ ഇങ്ങനെ വരുന്ന തെറിച്ച് വരുന്ന, ചുമക്കുമ്പോഴും തുമ്മുമ്പോഴും ഒക്കെ അങ്ങനെ വരുന്നെന്ന് പറയുന്നുണ്ട് മിക്കവാറും ആൾക്കാർ. അപ്പോൾ അവർക്കും ഇത് ഞാൻ ഈ പറഞ്ഞ മെഡിസിൻ കഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ പ്രയാസത്തിൽ നിന്നൊക്കെ നല്ല മാറ്റം കിട്ടുന്നതാണ്. പിന്നെ ഞാൻ പറയാൻ പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിവിടെ ഉള്ളി ചെറുതായിട്ട്, അതായത് ഇത് വലിയ ഉള്ളിയാണ്, വലിയ ഉള്ളി സ്ലൈസാക്കിയിട്ട് കൊണ്ടുവച്ചതാണ്. ഇതിൻ്റെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉള്ളി സ്ലൈസാക്കി വെച്ചത് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന്, എന്തിനാണ് കഴിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ ഉള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാൻ ബെസ്റ്റ് സാധനമാണെന്നാണ് അറിയപ്പെടുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ ചപ്പാത്തിയൊക്കെ കഴിക്കുന്നില്ലേ, അപ്പോൾ ചപ്പാത്തിയൊക്കെ കഴിക്കുമ്പോൾ ഇങ്ങനെ സ്ലൈസാക്കി മുറിച്ചിട്ട് വെച്ചിട്ട് ഒരു മുറിയോ അല്ലെങ്കിൽ ആവശ്യത്തിനാണോ അവർക്ക്, ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് മുറിച്ചിട്ടിട്ട് ചപ്പാത്തിയൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ മിക്സാക്കിയിട്ട് ഈ ഉള്ളി കൂടി കഴിക്കുന്നത് നല്ലതാണ്. അതായത് ഗർഭപാത്ര ക്യാൻസർ, മുഴകളും ക്യാൻസറും ഒക്കെ ഉണ്ടാകുന്നത്, പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ബ്രസ്റ്റിലൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതിനൊക്കെ ഈ ഉള്ളി കഴിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നത്. സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് പറയുന്നത്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കൂടെ ഉള്ളിയും കൂടി ചേർത്തിട്ട് മിക്സാക്കി കഴിച്ചു കഴിഞ്ഞാൽ നല്ല ശമനം കിട്ടുന്നതാണ്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ, അതായത് പറഞ്ഞാൽ ഈ ചപ്പാത്തിയൊക്കെ കഴിക്കുമ്പോൾ ഉള്ളിയും കൂടി ആഡ് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് കഴിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. ഞാൻ സ്ഥിരമായിട്ട് കഴിക്കുന്നതാണ്, ഉള്ളി ചേർത്തിട്ടാണ് ചപ്പാത്തിയൊക്കെ കഴിക്കുന്നത്. അതുപോലെ എല്ലാവരും ഉള്ളിയും കൂടി ചേർത്തിട്ട് ചപ്പാത്തി കഴിക്കുക. അതായത് നല്ല ടേസ്റ്റ് കൂടി ഉണ്ടാവും കഴിക്കുമ്പോൾ. നല്ല ഒരു ടേസ്റ്റാണ് ചപ്പാത്തിൻ്റെ കൂടെ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിശദമായി എല്ലാവർക്കും മനസ്സിലായിട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതായത് ചെറിയ ഉള്ളീൻ്റെ രീതികളും, പിന്നെയെന്ന് പറഞ്ഞാൽ കൽക്കണ്ടി, തേന്, ചെറിയ ഉള്ളി, പിന്നെ വലിയ ഉള്ളി സ്ലൈസാക്കി വെച്ചത്, ഇത് എന്തിനു വേണ്ടി കഴിക്കാമെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്ക് ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ വരാം.